ഈ കാളെ പറഞ്ഞാ മതി. മഞ്ഞനിക്കരെ പിതാവാണ് ഞാൻ നിരപരാധിയാണ്. എന്റെ അനന്തരോൾ എന്നെ ചതിച്ചതാ. അവള് പറഞ്ഞിട്ടാ നിങ്ങളെ മോനെയും കൂടെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയത്. ഇല്ല ഞാൻ നിക്കില്ല, ഞാൻ കാട് കയറുക. അങ്ങനെ ഓടിക്കാൻ പറ്റുകയല്ലോ. അവിടെ നിക്കാന് ഇവരത് എങ്ങോട്ടാ പോയത്? കേറടാ കേറ്. നീ എവിടം വരെ കേറുവെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. നിന്റെ വായിലെ മുൻനിരയിലെ നാല് പല്ല് പണ്ടേ ഞാൻ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുക. അതെന്തെങ്കിലും ഞാൻ പറിച്ചെടുക്കും. ഇവരത് എന്റെ പൊന്നി കിടത്തി ഞാൻ പറഞ്ഞ സത്യം. സത്യമാണെങ്കിൽ പിന്നെ താൻ എന്നാത്തിനാണോ മരത്തിന്റെ പണ്ടെ കയറിയിരിക്കുന്നത്? വഴുതെറ്റി മരത്തിൽ കയറി. താൻ ആരാണോ മരം കയറിയോ? ഇറങ്ങി വാടോ താഴോട്ട്. തനിക്ക് ഞാൻ ഒരു മാസത്തെ അവധി കൂടെ തരാം. എനിക്ക് വിശ്വാസം വരുന്നില്ല. പല്ലടിച്ച് പൊഴിക്കുന്നത് ചേട്ടത്തിയുടെ ഒരു ഹോബിയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. രോഹന്നാന്റെ പല്ല് ചാമ്പച്ചോട്ടി തുപ്പിച്ച മറന്നിട്ടില്ല. ഞാൻ ഇറങ്ങത്തില്ല. താൻ എന്തെങ്കിലും ഭൂമിയിലോട്ടൊന്ന് ഇറങ്ങുമല്ലോ. അവിടെ ഇരുന്നോടോ താൻ കുറച്ചു കാലം കൂടെ. അച്ചാട്ടുകാലയിൽ അന്നമ്മയോടാ അവന്റെ കളി. അയ്യടാ തോമാച്ചോ അവൻ വീണടാ. വർഷം 17 കഴിഞ്ഞു ഇതുവരെ കേൾപ്പിക്കാത്ത പേരുദോഷമായി ഇനി കേൾക്കാൻ പോണത്. മുതലാളി അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചൊരു കേട്ടോ. സഹോദരി മതിലുചാടി എന്നുള്ള സത്യമാ, പക്ഷെ എല്ലാ മതിലുചാട്ടത്തിനും ആ അർത്ഥം കാണരുത് എന്ന് മാത്രമേ എനിക്കിപ്പോ പറയാനുള്ളൂ. ആരാ? സോറി മുതലാളി, സോറി, ഞാൻ ഇപ്പൊ ഇവിടെ വരാൻ പാടില്ലായിരുന്നു. ഇനി വന്നവരുന്നു. എന്താ മുതലാളി? മുതലാളിക്ക് പ്രാണവേദന, തൊഴിലാളിക്ക് കാമവേദന. ഏത് നേരത്താണോ ഈ ആശുപത്രി തുടങ്ങിയത്? തങ്കമ്മേ, തങ്കമ്മേ, ഇല്ല ഇരിക്കുന്നില്ല. നീ നിന്റെ മോളും കൂടി എന്നോട് കാണിച്ചത് ഭയങ്കര ചതിയായി പോയി കേട്ടോ. എന്നെ നിങ്ങൾ വെറും കല്യാണ ബ്രോക്കറാക്കി കളഞ്ഞു. ഞാൻ എന്തോ ചെയ്തെന്നാ പറയുന്നത്? ആ പയ്യന് കൊച്ചുറാണിനെ ഇഷ്ടപ്പെട്ടില്ല എന്നാ അവള് പറയുന്നത്? ഒലക്കേടെ മൂട്, നീയും കള്ളിയാ നിന്റെ മോളും കള്ളിയാ. കെട്ടി 2 വർഷം ആവും മുമ്പ് മാപ്പിളജത്തൂന്നും പറഞ്ഞ് മോളെ കെട്ടിച്ചു വിടാതെ നീ അവളെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോ? നിന്റെ കാലശേഷം ആ കൊച്ചിന്റെ ഗതി എന്നേതാവൂന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ തങ്കമ്മേ? മോന് ഭാര്യയായിട്ട് വരുന്ന പെണ്ണ് ഡോക്ടറോ എഞ്ചിനീയറോ ആയിരിക്കണമെന്ന് നിർബന്ധം പിടിച്ച് കിടന്ന അന്നമ്മച്ചെടുത്തിട കാല് പിടിച്ച് മനസ്സ് മാറ്റിയാ ഞാൻ ഈ വീടിന്റെ ഇറയത്തോട്ട് കൊണ്ടുവന്ന. എനിക്കിപ്പോ അവരുടെ വെട്ടത്ത് കിടക്കാൻ മേല. അവരുടെ നോട്ടത്തിൽ ഞാൻ നുണയനാണ്, വഞ്ചകനാണ്. അല്ല എന്നതാ, എന്നതാ നിന്റെ ഉദ്ദേശം? അവൻ വന്ന് കെട്ടിയിറക്കിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞിരിക്കുകയാണോ നീ? ഇനിയും ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നീ നിന്റെ അമ്മയുടെ വാക്കിട്ട് നീ നിന്റെ ജീവിതം പാഴാക്കരുത്. മനുഷ്യന്മാരായിട്ട് ജനിച്ചാ മരിക്കും. ചെറുപ്രായത്തിൽ ഭർത്താക്കന്മാർ മരിച്ച പെണ്ണുങ്ങള് കുറച്ചു കാലം കരഞ്ഞും പിഴിഞ്ഞും ഒക്കെ കഴിയും, പിന്നെ നല്ലതെന്ന് തോന്നുന്ന ബന്ധത്തിന് തയ്യാറാവും. അതാ നാട്ടു നടന്ന്. ഇതാണോ? അവളും കെട്ടുകയല്ല, മോളെ കെട്ടിക്കാനും സമ്മതിക്കുകയല്ല. നിനക്ക് അസൂയാണ്, അസൂയ. അല്ലെങ്കിൽ ആ കൊച്ചിന്റെ ജീവിതം വെണ്ണീറാക്കാൻ നോക്കുമോ? തൊഴുത്തില്ല നായ, പശുവിനെ തീറ്റിക്കുകയല്ല, നായ ഒട്ട് തിന്നുകയല്ല. മനസ്സിലായോ? പറഞ്ഞേ. കൊച്ചു, കൊച്ചു, അങ്കിൾ. അമ്മ ഇല്ല മോളെ, ഞാൻ ഡോക്ടറിനെ വിളിച്ചിരുന്നു. മമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ഹലോ, ഈ സി ജിയിൽ ചെറിയ വേരിയേഷൻ ഉണ്ട്, പക്ഷെ കാര്യമാക്കാനില്ല. സർ, ഇഫ് യു ഡോണ്ട് മൈൻഡ്, കുറച്ചും കൂടെ മെഡിക്കൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി സിറ്റിയിലേക്ക് എങ്ങാനും. ഹേയ്, നത്തിങ് ടു വറി. പുള്ളിക്കാരി മെന്റലി ഡിസ്റ്റർബ്ഡ് ആണ്, അതിനൊരു സൊല്യൂഷൻ കാണണം, അതാണ് വേണ്ടത്.
പേഴ്സിംഗ് എനർജി. പുള്ളിക്കാരിക്ക് അങ്ങനെ വലിയ അസുഖമൊന്നുമില്ല, പക്ഷെ അസുഖം ഉണ്ടെന്ന് വരുത്തി തീർക്കണം, എന്നാലേ റെസ്റ്റ് എടുക്കും. ടെൻഷനുള്ള കാര്യങ്ങളൊന്നും പറയരുത്. ഓക്കെ. അമ്മയ്ക്ക് അസുഖമൊന്നും ഇല്ലെന്ന് പറഞ്ഞ സത്യമാണോ ഡോക്ടർ? എന്താ ഡിസ്ചാർജ് ചെയ്ത് പോകാൻ വേണ്ടിയാ? ഏയ് അല്ല, അസുഖമൊന്നുമില്ല. പക്ഷേ എന്ത് അസുഖത്തെയും ക്ഷണിച്ചു വരുത്താവുന്ന ഒരു മാനസികാവസ്ഥയിലേക്കാണ് മമ്മ പോകുന്നത്. കൊച്ചുൻ്റെ മമ്മ വലിയ ടെൻഷനിലാണ്. എന്തോ ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ ഓർക്കുമ്പോൾ വളരെ ടെൻസ്ഡാവുന്നു, ശരിയല്ലേ? ഭക്ഷണം വല്ലതും കഴിച്ചായിരുന്നോ? വൈദ്യരോടും വക്കീലിനോടും കളവ് പറയരുതെന്നാണ് ശാസ്ത്രം, അല്ലേ ചിച്ചിലി അമ്മേ? വക്കീലിനോടാവാം, വൈദ്യരോടായ വിവരം അറിയും. കറക്റ്റ് ഡോക്ടറേ, രോഗി കൊച്ചുറാണി ചതിക്കരുത്, എവിടെ ഒന്ന് വിളിക്കുക, ആരോട് പറയല്ലേ. അല്ല മാനൂരാൻ ഇതുവഴി എങ്ങാനും വന്നായിരുന്നോ മക്കളെ? എത്ര കാലം ഇങ്ങനെ ഒളിച്ചു നടക്കുമെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. നടക്കട്ടെ, നടന്ന് നടന്ന് അവനെ കൊണ്ട് ഞാൻ ഒളിവിലെ ഓർമ്മകൾ എന്ന പുസ്തകം എഴുതിക്കും. ഒരു മാസം കൂടെ ഞാൻ അവന് സമയം കൊടുക്കും. അതിനോടകം എന്റെ ഇങ്കച്ചന്റെ കെട്ട് നടത്തി തന്നില്ലെങ്കിൽ അപ്പോഴറിയാം വിവരം. അമ്മച്ചിക്ക് വേറെ പണിയൊന്നും ഇല്ലേ മനുഷ്യനെ നാറ്റിക്കാൻ വേണ്ടി? എനിക്കിപ്പോ കല്യാണം ഒന്നും വേണ്ട. എന്നിട്ടാണോ അത് ഈ ഷിക്കാഗോയിൽ? അമ്മച്ചി എന്നെ കൊണ്ടത് പറയിപ്പിക്കല്ലേ. ഷിക്കാഗോ എന്ന് വിവരമില്ലാത്ത പ്രായത്തിൽ എന്തെങ്കിലും നടന്നു ചേട്ടത്തില്? ഡോക്ടർ മോളെ, ദേ ഒരുപാട് പേര് ഇഞ്ചക്ഷൻ കിട്ടാതെ മരുന്ന് കിട്ടാതെ അവിടെ കാത്തിരിക്കുക. മോളെ അങ്ങോട്ട് ചെല്ലേ, വിട് വിട് വിടാണ്ടി ഇവിടെ പോവാ. അപ്പോഴേ ഞാൻ പിന്നെ വന്ന് പിടിച്ചോളാം കേട്ടോ. കാണുന്നുണ്ടല്ലോ അമ്മയും മോളും ബാക്കിയുള്ളവന്റെ കഷ്ടപ്പാട്. ആ തള്ള അവസാനം ഒരു മാസത്തെ കാലാവധി കൂടിയേ കല്യാണത്തിന് തന്നിട്ടുള്ളൂ. കർത്താവേ എവിടെ, ഓ ഇടി വെട്ടി വരാണല്ലോ പാമ്പ് കടിക്കാൻ പോകുന്നത്. ആരായത് പുളിക്കപ്പറന്ന് പറഞ്ഞു? എത്ര കാലായി കണ്ടിട്ട്? ഛേ, നമ്മൾ മെനിഞ്ഞാ നിലയുടെ മെതുക്കളുടെ വീട്ടിൽ വെച്ച് കണ്ടത് ജോയിയുടെ കൊച്ചിന്റെ മാമൂലി സൈക്ക് ഒന്നിച്ചിരുന്ന് സ്മോൾ വീശ്യം ചെയ്ത വീശ്യം മാത്രമല്ലായിരുന്നു, ഒടുവിൽ വറിയിച്ച പോലെയുള്ള കാറിൽ മുതലാളി വാള് വെച്ച് കീഴടങ്ങുകയും ചെയ്തു. വാള് വെച്ച് കീഴടങ്ങാൻ ഞാൻ ആരാടാ? ടിപ്പു സുൽത്താനോ? ഞാൻ ഈ വാളിന്റെ കാര്യമല്ല ഉദ്ദേശിച്ചത്. ഇപ്പൊ എനിക്കൊരു പുതിയ രോഗം മറിച്ച, ഫിറ്റായിട്ട് കണ്ട് സംസാരിച്ചവരെ ഫിറ്റായാലോ ഓർമ്മ വരും. എന്നാ ഓരോന്ന് വീശിയാലോ, വണ്ടിയിൽ സാധനം ഇരിപ്പുണ്ട്. അല്ല ഓർമ്മ ചിറന്നിഞ്ഞു പോന്നോട്ടെ മാനൂരനെ. ഇതല്ലേ താനെന്ന് പറഞ്ഞ പാർട്ടി? നമ്മുടെ ജെസിയുടെ അടുപ്പുണ്ടെന്ന് പറഞ്ഞ ആള്, നമ്മൾ അന്നമ്മ ചേട്ടൻ തിരുമോൻ. അന്ന് മോലാളി കഴിച്ചിട്ടുണ്ടായിരുന്നു, അതാ ഓർമ്മയില്ലാത്ത ഓർമ്മ എടുക്കട്ടെ. ഹലോ, ഞാൻ വറീച്ചൻ, പുളിക്കപ്പറമ്പിൽ വറീച്ചൻ, ജെസിയുടെ ഫാദർ. പുളിക്കപ്പറമ്പിൽ വറീച്ചൻ എന്ന് പറഞ്ഞാൽ പാലാ ഭരണങ്ങാനം ഭാഗത്ത് ഫേമസാ, കേട്ടിട്ടില്ലയോ? കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചാ എങ്ങനെ കേക്കാനാ? റോയ് സാർ അങ്ങ് അമേരിക്കയിലല്ലായിരുന്നു? പുളിക്കപ്പറമ്പ് എന്ന് പറഞ്ഞ വേൾഡ് ഫേമസ് അല്ലയോ? കാര്യങ്ങളൊക്കെ മാഞ്ഞുരാൻ പറഞ്ഞു. പറഞ്ഞു വരുമ്പോ നച്ചാട്ട് കാലക്കാരുമായിട്ട് എന്റെ അപ്പന്റെ ഫാമിലിക്ക് അകന്നൊരു ബന്ധമാണ്. മാഞ്ഞുരാ ഈ കാര്യം എന്ന് പറഞ്ഞപ്പോ ഞാൻ വെട്രിസമായി പറഞ്ഞു, ആ ബന്ധം അങ്ങ് മൂപ്പിക്കാനായിട്ട് കർത്താവ് ഇതുകൊണ്ട് തന്നെന്ന്. പറശ്ശിന്റെ വീട്ടിൽ പോപ്പറേനും പറ്റിക്കുട്ടിയുണ്ട്. നായിക്കളെന്ന് വെച്ചാ എനിക്ക് ജീവനാ. മനുഷ്യന്മാർക്ക് പലതും അവരിൽ നിന്ന് പഠിക്കാനുണ്ട്. ട്രെയിൻ ചെയ്യുന്നുണ്ടോ? ഒക്കെ പെണ്ണുപിള്ളയുടെയും മോളുടെയും ജോലിയാ. സമയം കിട്ടുമ്പോ എന്റെ കാര്യം നോക്കിക്കോ. നമ്മളിങ്ങനെ ആശുപത്രി വരാനില്ലെന്ന് സംസാരിക്കേണ്ടതാണോ? വാ വീട്ടിലേക്ക് പോവാ, അതല്ലേ അതിന്റെ രീതി. ആയിക്കോട്ടെ, ഞാനും മാനൂര് അച്ചായരും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള കേസായത് ഇപ്പൊ മനസ്സിലായല്ലോ. കയ്യും തന്നെ, കയ്യും തന്നെ, കയ്യും തന്നെടാ, എല്ലാം സോൾവായി.